മുതലപ്പുഴയിലെ ഡ്രഡ്ജിംഗ് സംബന്ധിച്ച് അദാനി ഗ്രൂപ്പുമായുള്ള മന്ത്രിതല ചർച്ച ആരംഭിച്ചു. ഡ്രഡ്ജിംഗിൽ വീഴ്ച ഉണ്ടായെന്ന ഫിഷറീസ് വകുപ്പിന്റെ കണ്ടെത്തലിൽ അദാനി ഗ്രൂപ്പ് അധികൃതരോട് വിശദീകരണം തേടും. മന്ത്രിമാരായ സജി ചെറിയാൻ, അഹമ്മദ് ദേവർകോവിൽ, വി ശിവൻകുട്ടി, ആന്റണി രാജു, ജി ആർ അനിൽ എന്നിവരാണ് ചർച്ചയിൽ പങ്കെടുക്കുന്നത്. വിവരങ്ങളുമായി ആദിൽ പാലോട്. ആദിൽ, അതിനിടെ ആ ചർച്ചയിലേക്ക് മുതലപ്പുഴയിൽ വീണ്ടും മത്സ്യബന്ധന വെള്ളം മറിയുന്നതും ആറു പേർക്ക് പരിക്കേൽക്കുന്നതും ഒരാൾക്ക് സാരമായി പരിക്കേറ്റതും ഒക്കെ ആ ചർച്ചയുടെ പെർവ്യൂയിലേക്ക് വരുമോ ആദിൽ? ഉറപ്പായും വരും. തുടർച്ചയായ അപകടങ്ങൾ മുതലപ്പുഴയിൽ ഉണ്ടാകുന്ന പശ്ചാത്തലത്തിലാണ് അദാനി ഗ്രൂപ്പുമായുള്ള ചർച്ച സർക്കാർ സംഘടിപ്പിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട കാര്യം, മുതലപ്പുഴയിലെ ഡ്രഡ്ജിംഗിന്റെ ചുമതല അദാനി ഗ്രൂപ്പിനാണ്. ഈ ഡ്രഡ്ജിംഗ് നടത്തുന്നതിൽ, മണൽ നീക്കുന്നതിൽ അദാനി ഗ്രൂപ്പിന് വീഴ്ചയുണ്ടായി എന്ന് ഫിഷറീസ് വകുപ്പിന് വിലയിരുത്തലുണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ അദാനി ഗ്രൂപ്പിനോട് വിശദീകരണം ചോദിക്കുക. ഒപ്പം ഈ അപകടങ്ങൾ ഉണ്ടാകുന്നതിന് പ്രധാന കാരണമായി മത്സ്യത്തൊഴിലാളികൾ ഉന്നയിക്കുന്ന കാരണം, ഈ പുഴയുടെ ഭാഗത്ത് മുതലപ്പുഴയിലെ പുലിമുട്ട് നിർമ്മാണത്തിന്റെ ഭാഗമായി നിക്ഷേപിച്ച കല്ലുകൾ വീണുകിടപ്പുണ്ട്. ഈ കല്ലുകൾ നീക്കണമെന്ന ആവശ്യമുണ്ട്. ഈ കല്ലുകൾ നീക്കുന്ന കാര്യം അദാനി ഗ്രൂപ്പിനോട് സർക്കാർ ആവശ്യപ്പെടും എന്നതുകൂടിയാണ് ഈ ഘട്ടത്തിൽ അറിയുന്നത്. ചർച്ച ആരംഭിച്ചിട്ടുണ്ട്. മന്ത്രിമാരായ സജി ചെറിയാൻ, ഒപ്പം വി ശിവൻകുട്ടി, ആന്റണി രാജു എന്നിവർ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ പ്രതിനിധികളും പങ്കെടുക്കുന്നുണ്ട്. ഇക്കാര്യത്തിലുള്ള വിശദീകരണം, എന്തുകൊണ്ടാണ് ഡ്രഡ്ജിംഗ് പൂർത്തിയാക്കാൻ കഴിയാതെ പോയത് എന്ന വിശദീകരണം ചോദിക്കും. അതിനുള്ള മറുപടി അദാനി ഗ്രൂപ്പ് നൽകുമെന്നും അറിയുന്നു. ഇതിനുശേഷം 12 മണിയോടുകൂടി മത്സ്യത്തൊഴിലാളി സംഘടനകളുമായും സമീപത്തെ സാമുദായിക നേതാക്കളുമായും മുതലപ്പുഴി അനുബന്ധിച്ച ചർച്ചകൾ സർക്കാർ നടത്തും. മന്ത്രിതല സംഘം തന്നെ ഇവരുമായി സംസാരിക്കും. ഇതിൽ പ്രധാനം ഫിഷറീസ് ഡയറക്ടർ ശുപാർശ നൽകിയിരുന്നു, പുഴി തൽക്കാലം അടച്ചിടണം. മൺസൂൺ കഴിയുന്നതുവരെ അപകടങ്ങൾ പരിഗണിച്ച്, മുന്നറിയിപ്പുകൾ അവഗണിച്ച് മത്സ്യത്തൊഴിലാളികൾ പോകുന്നുണ്ട്. ഇത് നിയന്ത്രിക്കാൻ എന്ന വണ്ണം മൺസൂൺ കഴിയുന്നതുവരെ, സെപ്റ്റംബർ 5 വരെ പുഴി അടച്ചിടണമെന്ന ശുപാർശയുണ്ടായിരുന്നു. ഈ ശുപാർശയിന്മേലുള്ള തീരുമാനം ഇതുവരെ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. ഇതിലെ അഭിപ്രായം തേടും. ഒപ്പം മുതലപ്പുഴയിലെ സുരക്ഷ സംബന്ധിച്ച് കൂടുതൽ ഗാർഡുകളെ നിയോഗിക്കേണ്ടതുണ്ടോ, പുഴിയുടെ ഭാഗത്തേക്ക് വാഹന ഗതാഗത സൗകര്യത്തിന് ഏർപ്പെടുത്തേണ്ട ക്രമീകരണങ്ങൾ, ഇവയൊക്കെ സംബന്ധിച്ചുള്ള ചർച്ചകൾ മത്സ്യത്തൊഴിലാളി പ്രതിനിധികളുമായി മന്ത്രിതല സംഘം ചർച്ച ചെയ്യും. അതിനുശേഷം മാധ്യമങ്ങളെ കാണുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപകടങ്ങൾ പതിവായ സാഹചര്യത്തിൽ, ഹഷ്മി പറഞ്ഞതുപോലെ ഇന്നും അപകടമുണ്ടായി, തുടർച്ചയായ ദിവസങ്ങളിൽ അപകടങ്ങൾ ഉണ്ടാകുന്നു. ഈ അപകടങ്ങൾ പതിവായ പശ്ചാത്തലത്തിലാണ് അടിയന്തര പ്രശ്ന പരിഹാരത്തിന് വേണ്ടി അദാനി ഗ്രൂപ്പുമായും പിന്നാലെ മത്സ്യത്തൊഴിലാളികളുമായും സർക്കാർ ചർച്ച നടത്തുന്നത്. ഹഷ്മി അതിൽ പലരോടാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. 3 ൽ അധികം മന്ത്രിമാർ പങ്കെടുക്കുന്ന ചർച്ചയാണ്. ആ മുതലപ്പുഴ ഒരു മരണപ്പുഴയാകുന്നുവെന്ന് കണ്ണീരോടുകൂടി തീരദേശവാസികൾ പറയാൻ തുടങ്ങിയിട്ട് നാളെ കുറേയായി. അതിന് അവർ പറയാനുള്ള കാരണം, ആളുകൾ ഇടയ്ക്കിടെ അവിടെ മരണം സംഭവിക്കുന്നു എന്നുള്ളതാണ്. അതിനൊരു പരിഹാരം കുറേയധികം മന്ത്രിമാർ പങ്കെടുക്കുന്ന യോഗത്തിലുണ്ടാകും എന്ന് മത്സ്യത്തൊഴിലാളികളും തീരദേശവും പ്രതീക്ഷിക്കുന്നുണ്ട്. അങ്ങനെ ആവട്ടെ.